മണിമുറ്റത്താവണിപ്പന്തൽ അങ്ങനെയല്ലല്ലോ. ആ മണിമുറ്റത്താന പിണ്ടട്ടു ഫുട്ബോൾ പോലെ. സ്റ്റാറ്റസ് നോക്കാം നമുക്ക്. ജോർജ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ. Arjyou തഗ് ലൈഫാ. ഇവൻ്റെ ആരടവൻ? എൻ്റെ സ്റ്റാറ്റസ് പോലും ചോദിച്ചാൽ ഇടാറില്ല, എന്നിട്ടാണ് ഇവൻ്റെ സ്റ്റാറ്റസ്. സമ്മതിക്കില്ല. ചോദിച്ചാൽ എൻ്റെ സ്റ്റാറ്റസ് ഇടാറില്ല അല്ലേ? ഇത് ആര്? ഇവൻ ആരവൻ? ഹലോ ജോച്ചാ, ആരാ ഈ Arjyou? ആരാ ഈ Arjyou? സ്റ്റാറ്റസ് ഇടണ ഞാൻ ഇടല്ലോ. എൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഇടാൻ പറ്റില്ല അല്ലേ? പിന്നെ ഇതിൽ ഇവൻ്റെ സ്റ്റാറ്റസ് ഇട്ടാണ്. ഇവൻ ആരവൻ? ആര്? ടിക്ടോക്ക് ഇല്ലറാ? അതെ അതെ, എൻ്റെ സ്റ്റാറ്റസ് ഈ വീട്ടിൽ ഒരു യൂട്യൂബർ പറയിട്ടാ വേറൊരു യൂട്യൂബർ സ്റ്റാറ്റസ് ഇടേണ്ട ആവശ്യമില്ല. ഞാൻ നോക്കട്ടെ ഇവൻ ആരാന്ന്. വേഗം ഡിലീറ്റ് ചെയ്യ് സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്യ്. എൻ്റെ എങ്ങനെ വിളിക്കാന്നുള്ള ഇത് ഇട്. അത് ഡിലീറ്റ് ചെയ്യ്. ആ അപ്പം ആരാന്ന് ഞാൻ നോക്കട്ടെ. Arjyou. എൻ്റെ ഒന്നേ ഇത്ര സബ്സ്ക്രൈബേഴ്സാ? ഇങ്ങനെ ഒരുത്തനെ പറ്റി ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ആ കൂടി 4-3-7 വീഡിയോസ് അങ്ങോട്ട് ഇട്ടിട്ടുള്ളൂ. ഇത്ര അധികം വ്യൂസാ? ദീപമേ. എങ്ങനെ ടിക്ടോക്ക് ഹാക്സ് എങ്ങനെ? ഇവനാരെ? ഇവൻ്റെ മോതയും മുടിയും കണ്ണടയും തൊപ്പിയും പല്ലുക്ക് വൃത്തിയിലെ വെളുപ്പിലൊക്കെ ഇരുന്നോടെ. ഇത് എന്തിട്ട് വീഡിയോ ഇത്? എന്താണ് ടിക്ടോക്ക് വൈറൽ ഹാക്സ്? ഉണക്ക കണ്ണടയും. ഇത് അവൻ ആരുടെ? എന്തൊരു വ്യൂസ് അല്ലേ പൊന്നേ. മനുഷ്യന്മാരിവിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 5 ദിവസം കൊണ്ടായിരിക്കും ചിലപ്പോൾ 200 വ്യൂ കിട്ടുക. വീഡിയോസുകളൊക്കെ വൈറലായിക്കണം. കുപ്പിവെള്ളം മറിച്ചിടുന്നതാണോ ഇവൻ്റെ ഹാക്ക്? ഫ്ലോപ്പായി പോയത്. നമ്മളിവിടെ 5-6 ഹാക്ക് 5 മിനിറ്റ്സ് ക്രാഫ്റ്റിൻ്റെ ചെയ്ത് തലകുത്തി മറിഞ്ഞിട്ട് അത് കാണാൻ ആരുമില്ല. ബലൂൺ വീർപ്പിച്ച് വെള്ളം ചീറ്റിക്കണം. ആ കൂടി ഉണക്ക 2 ഹാക്കും കൊണ്ട് വന്നേക്കുക. ഇവനെന്നിട്ട് ഇത്ര മാത്രം പറയാനായിട്ട്? ടിക്ടോക്ക് ആംഗ്ലമാർ റോസ്റ്റഡ്. ഹായ് ഗായ്സ്, എൻ്റെ പേര് അർജുൻ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. വിട്ട് കളയണം. വെറുതെ അല്ല, പാവ ടീച്ചൊക്കെ കരയണേ. Arjyou. Yes, Arjyou. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ടിക്ടോക്ക് വീഡിയോ റിയാക്ഷൻ. എൻ്റെ കയ്യിൽ കുറച്ച് ടിക്ടോക്ക് വീഡിയോസ് ഉണ്ട്, അതിൻ്റെ ഒരു കൂട്ടാനായിട്ട് നമുക്ക് ആദ്യത്തെ വീഡിയോ എടുക്കാം. അവർക്കൊക്കെ ഇങ്ങനെ കൊടുത്താൽ പോരാ, സിമ്പിൾ ആയിട്ടാണല്ലോ പറയണേ. ടിക്ടോക്ക് കല്യാണം അല്ലേ ഇത്? ഞാനൊരു വീഡിയോ ട്രെൻഡാണ്. നേരെ വിളിച്ചിറങ്ങി പോയിട്ട് എന്നിട്ട് സത്യം പറയാലോ, ഈ വീഡിയോസിനൊക്കെ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു.
ഈ ഡ്രസ്സ് പണ്ടത്തെ കൽഹോൻ ഏത് സിനിമയെ കൊച്ചു കൊച്ചു ഹോത്തായിൽ കാജറിന് ഡ്രസ്സല്ലേ ഈ ചെക്കൻ്റെ. നന്നായുള്ളോ അർജുൻ ചേട്ടാ ഇത് കൊടുത്തത്. ചേട്ടനൊന്നും ആവില്ലല്ലേ, 23 വയസ്സാ. എത്രയാ? 22 വർഷം കരഞ്ഞു എന്നല്ല. അപ്പൊ 23 വയസ്സായിട്ടുള്ള മോനെ എന്നാലും പൊളിച്ചു. അവൻ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് ഫ്രീക്കന്മാരെ കാണുന്നത് ഇഷ്ടമല്ല. നന്നായുള്ളോ പറഞ്ഞത്. വേറെ നാട്ടിൽ ഊളെന്ന് വെച്ചാ ഭൂലോക സുന്ദരൻ എന്നാണ് അർത്ഥം. കമന്റ്സ് നോക്കാം. എന്റെ പൊന്നു, എന്തോരം ലൈക്സ്, എന്തോരം കമന്റ്സ് ആണ് വന്നേക്കണേ. ഓ, എല്ലാരും സപ്പോർട്ടീവ് ആണല്ലോ. ദൈവമേ, നമുക്കൊക്കെ ഇങ്ങനെ ഒരു കമന്റ്സ് വരാനായിട്ട്. കൊള്ളാം. വെറുതെ അല്ല ജോച്ചൻ ഇതേപോലെ കമന്റ്സുകളൊക്കെ ഇട്ടത്, സ്റ്റാറ്റസൊക്കെ ഇട്ടത്. ഹായ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ നമ്മുടെ അർജുവിൻ്റെ ഇപ്പോൾ ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് ആളുടെ. പെട്ടെന്ന് തന്നെ മില്യൺ വ്യൂസൊക്കെ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ മില്യൺസിലേക്ക് എത്തിയിട്ടുണ്ട് അവരുടെ വ്യൂസ്. എനിക്കത് പറയാൻ അറിയുന്നില്ല, കാരണം ഒരു യൂട്യൂബർ എന്ന നിലയിൽ ആളുടെ ഒരു സക്സസ് വളരെ അധികമാണ്. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത് ഇഷ്ടം തോന്നില്ല, കാരണം കുറേ പേര് സ്റ്റാറ്റസ് ഇട്ടുണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഇത് ഇവന് ആരുടെ എന്നുള്ളൊരു ചിന്തയാണ് വന്നത്. പിന്നെ ആളുടെ വീഡിയോസ് ആദ്യം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ഇപ്പോൾ ഈ അടുത്തൊരു 2 ആഴ്ച ഇട്ടിട്ടിരിക്കുന്ന വീഡിയോസ് പൊളി വീഡിയോസാണ്. അതിനെ നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ആൾ റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ്. അപ്പോൾ നമ്മുടെ ആ കൂടെ ഒരു എന്താ പറയുക, നമുക്കൊരു റിയാക്ഷൻ വീഡിയോ ഉള്ളത് അക്ഷയ് വ്ളോഗറിനെ ഞാൻ തോന്നുന്നത്. ആളെ സംബന്ധിച്ച് നമ്മുടെ ഈ അർജുൻ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അർജുൻ ഇങ്ങനെ കമൻസ് പറയുമെങ്കിലും ആളിങ്ങനെ നമ്മുടെ അർജുൻ ഇങ്ങനെ റിയാക്ഷനിലൂടെയാണ് കാണിക്കുന്നത്. വളരെ നോർമലായിട്ട്, അതും ആൾ പറയുന്ന വേർഡ്സൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വൈറലാവാനുള്ള കാരണം. എന്തായാലും ഹാറ്റ്സ് ഓഫ് ഇത്രയും നല്ലൊരു സക്സസ്സിന്. അപ്പോൾ ആളുടെ ഫാനായി ഞാനും മാറിയിരിക്കുകയാണ്. അപ്പോൾ ആളുടെ വീഡിയോസ് കണ്ടിട്ട് എനിക്കും ഇതേപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്. നമ്മൾ റിയാക്ഷൻസ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ആളും റിയാക്ട് ചെയ്തിരിക്കുന്നത്, വളരെ കൂൾ ആൻഡ് കാമായിട്ട്. എന്തായാലും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇതാണ് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ബൈ ബൈ.